അസ്സലാമു അലൈക്കും. കാഫിലാസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അടിപൊളി ഒരു ദഹിവടയുമായിട്ടാണ്. ദഹിവട ദഹിവട എന്ന് വെച്ചാൽ നല്ല അടിപൊളി തൈര് വടയാണ്. ഇതുണ്ടാക്കുന്ന രീതി നമുക്ക് നോക്കാം. ആദ്യം ഒരു ചട്ടി എടുക്കുക, ഒരു പാത്രം എടുക്കുക. അതിലേക്ക് കുറച്ച് വെള്ളമൊഴിക്കുക, ഒരു അരക്കപ്പ് വെള്ളമൊഴിക്കുക. അതിലേക്ക് ഒരു പച്ചമുളക് മുറിച്ചിടുക, കുറച്ച് ഉപ്പും കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ചേർക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു അരക്കപ്പ്, അരക്കപ്പിനായിട്ട് കുറച്ച് കൂടുതൽ എടുക്കാൻ വേണമെങ്കിൽ അത്രയും കടല മാവ് എടുക്കുക. കടലപ്പൊടി, കടലപ്പൊടി എടുത്ത് നന്നായി കട്ടയില്ലാതെ കലക്കിയെടുക്കുക. ഈ ഒരു പരുവത്തിൽ നോക്കിക്കോ, ഈ ഒരു കുറച്ച് കട്ടി ദോശ മാവിൻ്റെ ഒരു രൂപമുണ്ടല്ലോ, ആ ഒരു പരുവത്തിൽ എടുക്കുക. എന്നിട്ട് എണ്ണ നല്ല ചൂടായതിന് ശേഷം, എണ്ണ നല്ലോണം ചൂടത, അതുകൊണ്ടാണ് ഇങ്ങനെ വലുതായിട്ട് പോകുന്നുണ്ടത്. എണ്ണ കുറച്ച് ചൂടായാൽ അതിലേക്ക് കുറച്ച് സാധാ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടത് ഈ ഒരു ഓരോ സ്പൂൺ വീതം ഒഴിച്ചു കൊടുക്കുക. പരന്ന പാത്രത്തിലാണെങ്കിൽ നമുക്ക് പരന്ന് പരന്ന് വട ഉണ്ടാക്കി കിട്ടും. ഞാൻ കുറച്ച് കുഴിയുള്ള പാത്രമാണ് വെച്ചത് ഫ്രൈ ചെയ്യാൻ. ഇതാ ഓരോ സ്പൂൺ വീതം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചു കൂട്ടിട്ട് അതിനെ ഫ്രൈ ചെയ്തെടുക്കുക. നല്ല ഫ്രൈ ആവരുത്, ബ്രൗൺ കളറാവരുത്, അതിനു മുമ്പ് എടുക്കണം. രണ്ട് സൈഡും വെന്തതിന് ശേഷം കോരിയെടുക്കുക. രണ്ടോ ഈ ഒരു പരുവത്തിലാവുമ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് കോരിയെടുക്കുക. കോരിയെടുത്തതിന് ശേഷം രണ്ടത് എന്തിനാന്ന് വെച്ചാൽ വെള്ളത്തിലേക്കാണ് അത് കോരിയെടുത്ത് രണ്ടത് നോക്കോ. ഇതൊക്കെ കോരി വെന്തതിന് ശേഷം കോരിയെടുത്ത് ഒരു പാത്രത്തിൽ കുറച്ച് സാദാ വെള്ളം എടുത്തു വെച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാം കോരിയെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ എല്ലാം മാവ് തീരുന്നവരെ ഉണ്ടാക്കി വെള്ളത്തിലിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു വേറൊരു പാൻ എടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് കടുക്, ഒരു കഷ്ണം ഒനിയന്, ഒരു കഷ്ണം ഒനിയന് ചുവന്നുള്ളി ഉണ്ടല്ലോ അത്, ഒരു പച്ചമുളക്, കുറച്ച് ഉപ്പ്, പിന്നെ കറി ലീഫ്, കൊറിയാണ്ടർ ലീഫ് ഒക്കെ ചേർക്കാം. എൻ്റെ അടുത്ത് ഇതൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് അത്ര ഉള്ളിയും പച്ചമുളകും മാത്രം ഇട്ടത്. പിന്നെ ചുവന്ന മുളക് പൊട്ടിക്കാം. അതും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞതിന് ശേഷം, ഫ്രൈ ആയതിന് ശേഷം നമുക്ക് കുറച്ച് പാലൊഴിച്ചു കൊടുക്കാം. തീ ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് പാലൊഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു കപ്പ് തൈരും, നമുക്ക് ഇഷ്ടമുള്ളത്ര തൈര് കൊടുക്കുക. എന്താ പറഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളത്ര തൈര് എടുക്കുക. അതും കൂടി ചേർത്ത് നന്നായി കലക്കുക, ഉപ്പും ചേർത്ത്. എന്നിട്ട് ഈ വടകളൊക്കെ ഉണ്ടെന്നും ആ വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് അതിനെ നല്ല പിഞ്ഞു കൊടുക്കണം. ഇങ്ങനെ കൈകൊണ്ട് നല്ല ഒപ്പിക്കൊടുത്തതിന് ശേഷം വെള്ളമൊന്നും പാടില്ല. അങ്ങനെ എല്ലാം വേറൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ തൈര് ഉണ്ടാക്കിയ തൈരുണ്ടല്ലോ അത് ഒഴിച്ചു കൊടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്, അപ്പം തന്നെ കഴിക്കാൻ പറ്റും. കുറേ സമയം വെക്കരുത്, ഉണ്ടാക്കിയിട്ട് കണ്ടല്ലോ ഈ ഒരു പരുവത്തിലാവും. നല്ല ടേസ്റ്റിയാണ് ഇത്. കുറച്ച് ഉള്ളി കാഞ്ഞത് കൊണ്ടാണ് ഈ കളർ വന്നത്, നല്ല വൈറ്റ് കളർ വരും. എന്താ പറഞ്ഞാലും ഉള്ളി എത്ര കായ്ക്കാൻ പാടില്ല. ഓക്കെ ബൈ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ മറക്കല്ലേ.